നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതെന്ന് അപേക്ഷിക്കുന്നു. ആന്റണി സുരേന്ദ്രൻ ആന്റണി വീണ ജോർജ് വീണ ജോർജ് കെ സുരേന്ദ്രൻ സുരേന്ദ്രനായിരിക്കാം. കെ സുരേന്ദ്രൻ സുരേന്ദ്രൻ വീണ ജോർജ് കെ സുരേന്ദ്രൻ വീണ ജോർജ്. ഞാൻ ഈ മണ്ഡലത്തിലുണ്ടായില്ല. സുരേന്ദ്രൻ ചേട്ടൻ സുരേന്ദ്രൻ വീണ ജോർജ് വീണ ജോർജ് വീണ ജോർജ്. പത്തനംതിട്ടയിൽ ഈ ഇലക്ഷൻ ആര് ജയിക്കും? BJP ആയിക്കോളൂ. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? ഒരു മാറ്റം വരണമല്ലോ. കഴിഞ്ഞ മോദി സർക്കാരിൽ തൃപ്തനാണോ? തൃപ്തനാണ്. നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്? എനിക്ക് ഗ്യാസിൻ്റെ തന്നിട്ടുണ്ട്, പിന്നെ ബാങ്കിൽ നിന്ന് ലോണിൻ്റെ ഒരു പെരേര സംവിധാനത്തിനുണ്ടാക്കിയിട്ടുണ്ട്, പെരേര സാങ്ഷൻ ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് നേട്ടമുണ്ട്. BPL കാർഡായിരുന്നു, APL ആയിരുന്നു, ഇപ്പോൾ അത് BPL ആക്കി കിട്ടി. പിണറായി വിജയൻ സർക്കാരിനെ കുറിച്ച് എന്താ അഭിപ്രായം? അഭിപ്രായം എന്തായാലും എല്ലാവരും അവർ കയറി കഴിഞ്ഞാൽ അവരവരുടെ കാര്യം മാത്രമാണ്. നമ്മളെ സാധാരണക്കാരനെ പിന്നെ അവരെ കാണാൻ ചെല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. മോദിയെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്, എടുത്തിട്ട് തോന്നുന്നുണ്ട്. മോദി ഡയറക്റ്റായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടത്തുന്നുണ്ടോ? നടത്തണം. നമുക്കിത് ഉണ്ടായത് കിട്ടിയത്, അതുകൊണ്ടായാലും കിട്ടിയത് ഉണ്ടായത്. ഇന്ന് നമുക്കത് BPL ആയിരുന്നു, വർഷങ്ങൾ നടന്നിട്ടാണ് ഇപ്പോൾ BPL ആയി കിട്ടിയത്. 15 വർഷം നടന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് പരാതിപ്പെട്ടിട്ടുണ്ടോ? ഞങ്ങൾ BPL വരേണ്ടതാണ്, ഞങ്ങൾ ണ്ട് ഒരുപാട് പ്രാവശ്യം. പത്തനംതിട്ടയായിട്ട് കയറി ഇറങ്ങിയിട്ട് ഇതുവരെ നടന്നില്ല. ഇപ്പോഴാണ് അത് സാക്ഷായി കിട്ടിയത്, ഈ കക്ഷി വന്നതിന് ശേഷം. ഇപ്രാവശ്യം ഇനി വരുന്ന ഇലക്ഷനിൽ BJP തോറ്റുമെന്ന് കരുതുന്നുണ്ടോ? തോക്കൂല, ജയിക്കുകയുള്ളൂ. BJP കേന്ദ്രത്തിൽ ഭരണത്തിൽ വരുമെന്ന് കരുതുന്നുണ്ടോ? വരും, തീർച്ചയായിട്ടും വരും. പത്തനംതിട്ടയിലും അയ്യോ പൊളിറ്റിക്സ് തീരെ അങ്ങനെ ഇല്ല, വോട്ട് ചെയ്യാറായില്ല. ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്യുക. നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുവാൻ മറക്കരുത് എന്ന് അപേക്ഷിക്കുന്നു.